പഞ്ചായത്തിൻ്റെ ഒരു ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ആട്ടുംകൂട് നിർമ്മിക്കുന്നവർക്കൊരു സബ്സിഡി പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് ഇതൊക്കെ നോക്കി അവരെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ കെട്ടേണ്ടത്. ഇത്ര വീതി, നീളം അതൊക്കെ അവർ നോക്കും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൃഷിയാണ് ഏറ്റവും നല്ലത്. വൈറ്റ് കോളർ ജോബിനൊന്നും ശ്രമിക്കാതെ ഞാനിപ്പം കൃഷിയുടെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടാണ് ഒരു ആടും അതിനോട് തന്നെ പശുവും കുറച്ച് ഒരു 50 കോഴിയും 50 താറാവും അതിനോടൊപ്പം തന്നെ ഒരു ഫിഷ് ടാങ്കും കൂടെ കിട്ടിയത്. അപ്പം ഇതിന് എല്ലാത്തിനും കൂടെ വലിയ ചിലവ് എനിക്ക് വന്നിട്ടില്ല. കാരണം നമ്മൾ തന്നെ നേരിട്ട് സാധനങ്ങളെടുത്ത് ചെയ്തുകൊണ്ട് വലിയ ചിലവ് എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഇതിലിപ്പം ഈ ഫിഷ് ടാങ്ക് ഇപ്പം ഇതൊക്കെ ഞാൻ തുടങ്ങുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ എല്ലാം ഞാൻ ഇവിടെ അടുത്തുള്ള മൃഗാശുപത്രിയിലെ ഡോക്ടറായിട്ട് ബന്ധപ്പെട്ട് അവരിൽ നിന്ന് അറിവ് നേടി എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങി തിരിച്ചത്. നമസ്കാരം. അഗ്രോ ഫാമിംഗ് കേരളയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. എന്നും വ്യത്യസ്തതകൾ മാത്രം സമ്മാനിക്കുന്ന അഗ്രോ ഫാമിംഗ് കേരള വ്യത്യസ്തമാർന്ന പുതിയൊരു വീഡിയോയുമായാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിലുള്ള കാഞ്ഞിരംവിള എന്ന സ്ഥലത്ത് ശംഭു എന്ന ഒരു യുവ കർഷകനുണ്ട്. തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശംഭു കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഒരു ഫാം തുടങ്ങുമ്പോൾ അത് സമ്മിശ്ര ഫാം ആകുന്നതാണ് നല്ലതെന്ന് തിരിച്ചറിഞ്ഞ ശംഭു ആടിനെയും പശുവിനെയും കോഴികളെയും മത്സ്യത്തെയുമെല്ലാം തൻ്റെ ഫാമിലേക്ക് കൊണ്ടുവന്നു. യുവ കർഷകനായ ശംഭുവിൻ്റെ കൃഷിരീതികൾ തുടക്കക്കാരായ കർഷകർക്ക് ഒരു മാതൃക കൂടിയാണ്. നമസ്കാരം, എൻ്റെ പേര് ശംഭു. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ കൂടും ഇതൊക്കെ നിർമ്മിക്കുന്ന ഷെഡൊക്കെ നിർമ്മിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അന്ന് പക്ഷേ ഇത്രയും പശുവും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കുറച്ച് രീതിയിൽ ചെറിയ രീതിയിൽ കുറച്ച് ആടുകളും പശുവും കോഴിയും ഒക്കെ ഉണ്ട്, കുറച്ച് മീനും ഒക്കെ ഉണ്ട്. അപ്പം ഇതിപ്പോൾ ചെറിയ രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ എൻ്റെ അടുത്ത് ഒരാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാടും അതിൻ്റെ 2 കുട്ടികളുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഇപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ കൃഷി രംഗത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ വരാൻ വേണ്ടി നിങ്ങളെ പ്രചോദനം എന്താണ്? അതായത് പാരമ്പര്യമായിട്ട് കൃഷിക്കാർ തന്നെയായിരുന്നു. അപ്പൂപ്പൻ്റെ കാലത്തൊക്കെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നേരത്തെ വീട്ടിൽ എൻ്റെ കഴിഞ്ഞ വർഷമേ ഇപ്പം ഞാൻ തുടങ്ങിയുള്ളെങ്കിലും 1 വർഷത്തോളം പിന്നെ വീട്ടിൽ ഒരാടുണ്ടായിരുന്നു. ഒരാടിനാണ് തുടക്കം. പിന്നെ ഒരാട് തുടങ്ങി അപ്പോൾ അത് പിന്നെ പ്രസവിച്ച് 2 കുട്ടികളെ. പിന്നെ ഇതൊന്ന് ഒരു സൈഡ് ബിസിനസ്, ഞാൻ ഇപ്പോൾ PSC ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു സൈഡ് ബിസിനസ്സായിട്ട് ഇത് നടന്നു പോകല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ തുടങ്ങിയത്. ഇത് ആട് ഫാമിങ് തുടങ്ങിയതിനോട് താങ്കൾ തൃപ്തനാണോ? തൃപ്തനാണ്. അത് 100% സാറ്റിസ്ഫൈഡ് ആണ്. വലിയ പുതിയ തലമുറയിലെ പിള്ളേർക്ക് ഈ ഫാമിംഗ് എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ 100-50% പിള്ളേരൊക്കെ ഇതിലൂടെ താല്പര്യമുള്ളൂ. നമ്മൾ വേറെ പിള്ളേരെ കാണുള്ളൂ ഈ ഫാമിങ്ങിലോട്ട് വരാൻ വേണ്ടി. നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. അതായത് ഇതിന് പുല്ല് അരിഞ്ഞുകൊണ്ട് വരുത്തും, ബാക്കി കാര്യങ്ങൾ വൃത്തിയാക്കല്, അതിന് കൂട് ഷെഡൊക്കെ വൃത്തിയാക്കല്, കുറച്ച് നമ്മൾ പണിയുണ്ട്. മൊത്തം നേരം നിൽക്കുന്നില്ലെങ്കിലും നമ്മൾ മറ്റ് പണി വീട്ടുകാരും നിങ്ങൾക്കൊപ്പം എല്ലാവരും അമ്മയും അനിയനും എല്ലാവരും അതെ ഒറ്റയ്ക്ക് എൻ്റെ തലയിലോട്ട് ഇട്ടാൽ അത് എല്ലാവരും സഹായിക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടില്ല, ഈസി ആയിട്ട് നടന്നു പോകുന്നുണ്ട്. ഈ പശുക്കുട്ടിയെ വാങ്ങിയിട്ട് എത്ര നാളായി? ഞാനിപ്പം ഇവിടെ വാങ്ങിച്ചിട്ട് ഇപ്പം 2 മാസം ആവുന്നേ ഉള്ളൂ. 2 മാസം. വയസ്സ് എത്ര? ഇവർക്ക് 1 വയസ്സായി. 1 വയസ്സായി. കുത്തിവെച്ചപ്പോൾ 2 മാസം ഗർഭിണിയാണ്. വാക്സിൻ എല്ലാം കഴിഞ്ഞു? എല്ലാം കഴിഞ്ഞു. ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്? ഇത് ഞാൻ വാങ്ങിച്ചത് പിന്നെ ആറ്റിങ്ങലിൽ നിന്ന്, എൻ്റെ ഒരു മാമൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അവർ തന്നതാണ്, പൈസ കൊടുത്ത് വാങ്ങിച്ചത്. പിന്നെ ഏത് ടൈപ്പ് തീറ്റകളാണ് നിങ്ങൾ കൊടുക്കുന്നത്? തീറ്റ ഇപ്പം ഞങ്ങൾക്ക് കൊടുക്കുന്നത് വെച്ചാൽ അത് യൂറിയ കുറവായിട്ടുള്ള ഒരു ഇതാണ്, ജീവാമൃതം എന്ന് പറയുന്ന ഒരു കാലിത്തീറ്റയാണ് കൊടുക്കുന്നത്. അത് രാവിലെ ഞാൻ ഒരു 7 മണിയാകുമ്പോഴത്തേക്കും കൊടുക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പുളിയരിയും ചോറും എല്ലാം കൊടുക്കും. പിന്നെ പുല്ല്, പിന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു 10-12 മണി ആ സമയത്ത് വെള്ളവും അതിൻ്റെ കൂടെ പിന്നെയും പുല്ല് കൊടുക്കും. പിന്നെ വൈകിട്ട് വരുന്ന 5 മണിയാകുമ്പോഴാണ് പിന്നെയും കാലിത്തീറ്റ കൊടുത്ത്. ഇത് ഇനം പശു വന്നിട്ട് ഇതാണ് ഇവള് നാടൻ്റെയും ജേഴ്സിയുടെയും ക്രോസാണ്. ആടാണല്ലോ മെയിനായിട്ട് വളർത്തുന്നത്. ഈ ഏതിനം ആടുകളാണ് ഇപ്പോൾ കിടക്കുന്നത് നിങ്ങൾ? ഇപ്പം എൻ്റെ അടുത്ത് ഉള്ളതെന്ന് വെച്ചാൽ ഒരു 4 മലബാറി ആടാണ്. മലബാറി
പിന്നെ ഉള്ളത് മുകളിലുള്ള ആടുകൾ വെച്ചാൽ അതിലൊന്ന് ജമുനാപ്യാരിയുടെയും ബീറ്റലിൻ്റെയും ക്രോസാണ്. പിന്നെ ബാക്കി രണ്ടും നാടനാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ കളക്ഷൻ ചെയ്തത്? മുകളിലുള്ളതൊക്കെ പിന്നെ നാടനാട് എൻ്റെ അടുത്ത് തന്നെ നേരത്തെ ഉള്ള ഒരാടാണ്, അതിൻ്റെ കുട്ടികളാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഓരോരോ വീടുകൾ 2 ആടിനെ മാത്രം ഞാൻ ഒരു ഫാമിൽ നിന്ന്, ഇവിടെ കിളിമാറിനടുത്തുള്ളൊരു ഫാമിൽ നിന്നാണ്. ഈ ഫാമിനകത്ത് ആടുകൾ ഇട്ടിട്ട് ഇപ്പോൾ എത്ര മാസമാകും? ഇപ്പം ഞാൻ ഇട്ടിട്ട് പിന്നെ ഇവരെയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ 2 മാസം ആവുന്നുള്ളൂ. ബാക്കിയൊക്കെ നേരത്തെ ഉള്ള ഗർഭിണിയായ ആടിൻ്റെ പരിചരണ രീതികളൊക്കെ എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിന് തീറ്റയോ അല്ലെങ്കിൽ മരുന്ന് അങ്ങനെ എന്തെങ്കിലും? ഇല്ല, മരുന്ന് അതായത് ഗർഭിണിയായ ആടിന് 3-ാം മാസത്തിൽ TT എടുക്കുന്നത് നല്ലതാണ്. അതായത് അപ്പോൾ പിന്നെ ഈ ചില എടുക്കാതെ വരുമ്പോൾ ചില ആടുകൾക്ക്, എല്ലാ ആടുകൾക്കല്ല, ചില ആടുകൾക്ക് കുട്ടി ജനിക്കുമ്പോഴത്തേക്കും അതിൻ്റെ കാല് അത് നേരെ നടക്കാൻ പറ്റാതെ മുടന്ത് അങ്ങനെ ചില രോഗങ്ങളൊക്കെ 3-ാം മാസത്തിൽ TT എടുക്കുന്നത് നല്ലതാണ്. പുതുതായിട്ട് വരുന്ന കർഷകർക്ക് നിങ്ങൾ ആട് വളർത്തലിനെ കുറിച്ച് എന്താണ് പറയുന്നത്? പുതുതായിട്ട് വരുന്നവർ പറയാന്ന് വെച്ചാൽ മലബാറി ആടൊരു നല്ല ഇനമാണ്. അതാകുമ്പോഴത്തേക്കും പിന്നെ നമ്മളെ ഇവിടുത്തെ ക്ലൈമറ്റിൽ സെറ്റാവുന്ന ആടാണ്. അത് നമ്മളെ കേരളത്തിൻ്റെ സ്വന്തം ആട് തന്നെയാണ്. അപ്പോൾ പിന്നെ കുട്ടികളും കൂടുതൽ തരും. അത് മിനിമം എന്ന് പറയുന്നത്. ഈ ആടുകൾക്ക് തീറ്റ എങ്ങനെയാണ്? നമ്മൾ നാടൻ രീതിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തീറ്റ? ഇല്ല, അഡീഷണൽ തീറ്റ വല്ലതും കൊടുക്കുന്നുണ്ടോ? ഇല്ല, അഡീഷണൽ ആയിട്ട് എന്ന് പറയുമ്പോൾ ഈ നമ്മൾ പിണ്ണാക്ക് പിന്നെ പുളിയേരിയാണ് മെയിൻ. ആട് മെയിൻ പുളി, വലുതാണ് പുളിയേരി. പിന്നെ ഇതിന് വല്ല മരുന്നുകൾ, അതായത് നമ്മൾ പ്രതിരോധ ശേഷി അത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കോഴിക്ക് കൊടുക്കുന്നത് ടെഫ്രോളി. കോഴിക്ക് മാത്രമല്ല ആടുകൾക്കും കൂടെ കൊടുക്കാൻ പറ്റുന്നത്, പെട്ടെന്ന് വലുതാവുന്നതിന്. ഈ ആടുകൾക്കും ഇതിന് ടൈമുണ്ടോ, കാലപരിധി കൊടുക്കുന്നതിന് സമയം? അതായത് ഫുഡിന്റെ കാര്യത്തിലാണോ? ഈ മരുന്ന് കൊടുക്കുന്നതിൽ? മരുന്ന് ആടുകൾക്കും ഈ വരമരുന്ന് 6-7 മാസം വരെ ആടുകൾക്ക്, അതായത് 7 മാസം വരെയുള്ള ആടുകൾക്ക് എല്ലാ മാസം വെച്ച് നമ്മൾ കൊടുക്കണം. എല്ലാ മാസം വെച്ച് വരും. പിന്നെ ഒരു വയസ്സൊക്കെ ആയ ആടുകൾക്കാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഒരു 4 മാസം 3 ആ ഒരു പിന്നെ ഇതിൽ വെച്ച്. നിലവിൽ നിങ്ങളിൽ ഇപ്പം ആട് എത്ര എണ്ണം ഉണ്ട്? ഇപ്പോൾ 7 എണ്ണം ഉണ്ട്. 9 എണ്ണം ഉണ്ടായിരുന്നു. 2 ആട് മുട്ടനാട്, 2ഉം വിറ്റുപോയി. വാങ്ങിച്ച അതൊന്നും സെയിലായി? അല്ല, അത് 2ഉം ഇവിടെ, അതായത് നേരത്തെ ഉണ്ടായ ആട് പ്രസവിച്ചത്. ഇപ്പം എവിടെ നിന്നാണ് നമ്മൾ കളക്ഷൻ ചെയ്ത് പോകുന്ന ആടുകൾ? നേരത്തെ ഞാൻ ഇവിടെ കിളിമാനൂർ അടുത്തൊരു ഫാമെന്നായിരുന്നു. 2 ആട്, 2 മാത്രം. ഇവിടെ ഏതെങ്കിലും ആട് ഗർഭിണിയായി പ്രസവിച്ച കുഞ്ഞുങ്ങൾ അങ്ങനെ ഇതുവരെ ആയിരുന്നില്ലല്ലോ? എൻ്റെ അടുത്ത് നേരത്തെ ഉള്ള, ഞാൻ പറഞ്ഞ നേരത്തെ എൻ്റെ അടുത്തുള്ള ഒരാട്, അതിന്റെ കുട്ടികളാണ് 3 എണ്ണം ഉണ്ടായിരുന്നു. 2 എണ്ണത്തിന് കൊടുത്തു. ഒരു പെണ്ണാണ് ഇപ്പോൾ ഉള്ളത്. തീറ്റയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ 3 നേരം? പുളിയരി അങ്ങനെ? അല്ല, തീറ്റ രാവിലെ അതായത് തിരിപ്പിണ്ണാക്കും പുളിയരിയും കൂടെ കൊടുക്കും. പിന്നെ വൈകിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഉച്ച സമയത്ത് ഞാൻ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ കപ്പലിൻ്റെ പിണ്ണാക്കോ നല്ല വെള്ളം പോലെ ആക്കിയിട്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഈ പുല്ല് അതിന് ടൈമിംഗ് ഉണ്ടോ? അത് എപ്പോഴും മറ്റേ പുല്ലില്ലേ, തീറ്റപ്പുല്ല്? അതെ, അത് ഞാൻ പിന്നെ പശുവിനും കൊടുക്കും, ആടിനും കൊടുക്കും. അതിൻ്റെ ആ പുല്ല് വളരുന്ന ഒരു കാലാവധി എന്ന് പറഞ്ഞൊരു 3 മാസമാണ്. ഞാൻ വെച്ചിട്ട് ഇപ്പം അത്രേ ആയല്ലോ, 2 മാസമൊക്കെ ആയുള്ളൂ. എന്നാലും ഞാൻ വെട്ടി കൊടുക്കാറുണ്ട് ആടുകൾക്ക്. ഭയങ്കര ഇഷ്ടമാണ് ഈ തീറ്റപ്പുല്ല് എന്ന് പറഞ്ഞത്. ഇത് CO4 CO5. ഈ മീൻ വളർത്തലും നമ്മളെ പശു വളർത്തൽ അതുപോലെ തന്നെ കോഴി, ഇതിനെക്കാട്ടിയൊക്കെ ലാഭകരം ആട് വളർത്തലാണോ? ആട് വളർത്തൽ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ഒരു എക്സ്പെൻസ് വരുന്നില്ല. അത് കുറച്ച് പിണ്ണാക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതേപോലെ പുല്ലൊക്കെ ഉള്ള ഒരു സ്ഥലം നമുക്ക് ഇതൊക്കെ വളർത്താൻ ഏരിയ വേണം. അതായത് പിന്നെ നമുക്ക് നമ്മുടെ വീടിനോട് ചേർന്ന് ചെറിയൊരു ഷെഡ് ആയാലും മതി. നമുക്ക് ഇതിന് കൊടുക്കാനുള്ള പുല്ലും അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു നാടൻ രീതിയിൽ വളർത്തണമെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ ഇപ്പൊ അയച്ചു കെട്ടി നമുക്ക് ഇങ്ങനെ വേറെ പാടില്ല. അതായത് പശുവിനാകുമ്പോൾ നമുക്ക് ഇങ്ങനെ കൊണ്ടു കിടക്കേണ്ടി വരും. അപ്പൊ ആടാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. നമ്മൾ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈകിട്ട് ചെന്ന് നോക്കിയാൽ ഉച്ചക്കെത്തി വെള്ളവും കൊടുത്ത് നമ്മളത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആർക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ് ആട് വളർത്തൽ. ഇപ്പോൾ നമ്മൾ കർഷകർ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഹൈടെക് രീതിയിൽ ആട്ടും കൂടുകളും അതുപോലെ തന്നെ കോഴിക്കൂടുകളും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കൂട് ചെയ്യാൻ വേണ്ടി എന്താണ് താല്പര്യം? ഇങ്ങനെ ഒരു രീതിയിൽ കൂട് ചെയ്യാൻ വേണ്ടി? അതായത് സാധാരണ ആട്ടുംകൂട് എന്ന് പറയുന്നത് പലക നിരത്തി വെച്ച് അതാണ് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ പലകയിലാണ് ആട് നിൽക്കുന്നത്. ഇതിന് അല്ലെങ്കിൽ വാദത്തിൻ്റെ രോഗമൊക്കെ വരും, തറയിലാണ് കിടക്കുന്നതെങ്കിൽ. ഞാൻ പിന്നെ മെയിനായിട്ട് ചെയ്യാറുന്ന കുറച്ച് സാമ്പത്തിക പ്രശ്നം കൊണ്ട്, അതുകൊണ്ടാണ് മെയിൻ ചെയ്യാറുന്നത്. ഞാൻ പിന്നെ ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് തന്നെ ഇതിൻ്റെ മൂത്രം അതൊക്കെ വെളിയിൽ ഒഴുകിപ്പോകാനായിട്ട് ചാല് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തറയിലല്ല ഇവരിട്ടിട്ട്, ഞാൻ ഒരു പലക പോലെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് അവിടെയാണ് ഇവർ കിടക്കുന്നത്. എന്നുവെച്ചാൽ ഇതിൻ്റെ വേറെ വാതരോഗമൊന്നും വരാതിരിക്കും. മേലിൽ ഞാൻ അങ്ങനെ ചെയ്യാറുന്നത് ഇത് കുറച്ച് ഫൈനാൻഷ്യൽ പ്രശ്നമുള്ളതുകൊണ്ടാണ്. അതായത് പഞ്ചായത്തിൻ്റെ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ
ഭാഗമായിട്ട് ഇങ്ങനെ ആട്ടുംകൂട് നിർമ്മിക്കുന്നവർക്കൊരു സബ്സിഡി പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ അവർ വന്ന് ഇതൊക്കെ നോക്കി അവരെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ കെട്ടേണ്ടത്. ഇത്ര വീതി, നീളം അതൊക്കെ അവർ നോക്കും. അപ്പോൾ എനിക്ക് ഈ കൂടുകൾക്ക് മാത്രം, അതായത് ആട്ടുംകൂടിന് മാത്രം ഒരു സബ്സിഡി ഇപ്പോൾ അവർ ഇപ്പോൾ സാങ്ഷൻ ആയിട്ടുണ്ട്, ഉടനെ കിട്ടുമായിരിക്കും. ഇത് മലബാറിയാണ്, മലബാറി ആടാണ്. ആൾക്ക് 4 മാസമായതേ ഉള്ളൂ, കുഞ്ഞാണ്. ഇപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇപ്പം ഇത്രയെങ്കിലും ആയത്. പൊടിയായിരുന്നു എൻ്റെ അടുത്ത് വരുമ്പോൾ ആള്. സൈലൻ്റായിട്ടിരിക്കുക. പക്ഷിമൃഗാദികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ശംഭുവിൻ്റെ കൃഷിരീതികൾ. ചെറിയൊരു നെൽപ്പാടവും കവുങ്ങും വാഴയുമെല്ലാം ശംഭുവിൻ്റെ കൃഷിയിൽപ്പെടും. മണ്ണിൻ്റെ മനോഹാരിതയിലേക്ക്, ആ പച്ചപ്പുകളിലേക്ക് ഞങ്ങൾ ശംഭുവിനോടൊപ്പം നടന്നു. പാടവും നീർച്ചാലുകളും കിളികളും കണ്ണിന് കുളിർമേകുന്ന കാഴ്ച തന്നെയാണ് സമ്മാനിച്ചത്. പഴമയിലേക്കുള്ള ഒരു എത്തിനോട്ടം തന്നെയായിരുന്നു അത്. കൃഷിയൊക്കെ നമുക്ക് എല്ലാം കൃഷി ചെറിയ രീതിയിൽ ഇപ്പം വിളവെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. നെല്ലിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞിപ്പോൾ രണ്ടാമതൊന്നുകൂടെ കൂട്ടിയിരിക്കുകയാണ്. അതിനോടൊപ്പം കുറച്ച് വാഴ. വണ്ടിയാണ് ഇപ്പം നമ്മൾ ഈ വയലുകളൊക്കെ ഉഴുത് എല്ലാം പൂട്ടിയത് ഈ വണ്ടി കൊണ്ടാണ്. എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്. ഇപ്പോൾ കാണുന്ന എല്ലാ വയലുകളും ഉഴുത് അടുത്ത കൃഷിക്ക് വേണ്ടി പൂട്ടിയിരിക്കുന്ന ഈ വണ്ടി കൊണ്ട്. ഇത്തവണ എല്ലാവരും ഈ കൃഷി ചെയ്തിരിക്കുന്നത് പാടശേഖരണം പദ്ധതിയുടെ ഒരു ഇതിലായിട്ടാണ്. അപ്പം ഈ ട്രാക്ടറൊക്കെ പഞ്ചായത്തിൻ്റെ വകയാണ്. അപ്പം എല്ലാവരും എല്ലാവരും വയൽ ഉഴുത് കൂട്ടി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവർക്കൊരു സംഖ്യ ചിലവാകും. പക്ഷേ അത് നമുക്ക് പിന്നീട് കൃഷി വകുപ്പിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലോട്ട് ഒരു സബ്സിഡി ആയിട്ട് കിട്ടുന്നതാണ്. ശംഭുവിൻ്റെ ഫാമിംഗ് വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കണ്ടതിനേക്കാൾ മനോഹരമായ കൂടുതൽ കാഴ്ചകളുമായി 2ാം ഭാഗത്തിൽ കണ്ടുമുട്ടാം. കൃഷിയെ ഏറെ സ്നേഹിക്കുന്ന ഈ യുവകർഷകന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അഗ്രോ ഫാമിംഗ് കേരള ഇന്നിവിടെ നിന്ന് യാത്രയാകുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത വീഡിയോയുമായി കാണാം.